ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് ജോലികളൊക്കെയാണ് കാണിക്കുന്നത്. ഇന്ന് രാവിലെ 4:30 ആയപ്പോൾ എഴുന്നേറ്റു. അതിനുശേഷം നമ്മൾ അടുക്കളയിൽ വന്ന് കാപ്പിക്ക് വെള്ളമൊക്കെ വെച്ചു. അതുപോലെ തന്നെ ചോറ് തിളപ്പിച്ച് വറുക്കാനായിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മൾ കാപ്പി ഇവിടെ എല്ലാവർക്കും മസ്റ്റാണ്. കാപ്പി കുടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഫസ്റ്റ് കാര്യം. പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉടനെ എല്ലാവർക്കും കട്ടൻ കുടിക്കണം. കട്ടൻ കാപ്പിയുടെ പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവരും. അത് നമ്മൾ തീരുമ്പോൾ ആരെങ്കിലും വരുമ്പോൾ അവരെ കൊണ്ട് മേടിപ്പിക്കുക. അപ്പോൾ അത് ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ നമ്മൾ ഉഷാറാകും. അപ്പോൾ അത് എടുക്കുവാണേ. പിന്നെ ഇന്ന് നമ്മൾ കറികളൊക്കെ എന്താ വെക്കുന്നതെന്ന് ആലോചിച്ചിരുന്നപ്പോഴത്തേന് ഇന്നലെ ഫ്രീസറിനകത്ത് കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തലേദിവസം തന്നെ വൃത്തിയാക്കി വെക്കുവാണെങ്കിൽ രാവിലെ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ തേങ്ങ ചിരണ്ടിയത് നമ്മൾ മാളിൽ നിന്ന് വാങ്ങിച്ചിരിപ്പുണ്ട്. അത് പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആവും. അങ്ങനെ നമുക്ക് അരച്ചെടുക്കാമല്ലോ. അത് വിചാരിച്ചാണ് അതുകൊണ്ട് എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് ഇന്നലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ച് തോരൻ കറി എന്നാ വെക്കുന്നത് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴത്തേനാണ് ഒരു കായ ഇരിപ്പുണ്ടായിരുന്നു. ഒരു കായയുടെ പകുതിയും കൂടി ഉണ്ട്. പിന്നെ കുറച്ച് പയറ് വേവിച്ചതിരിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് എഴുന്നേറ്റ് വന്നാണ്. എന്നും വൈകിട്ട് കിടക്കുമ്പോൾ രാവിലെ കറി എന്താ വെക്കേണ്ടെന്നൊരു ആലോചനയാണ്. എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിൽ അടുക്കള ജോലി ഉള്ളവരൊക്കെ അമ്മമാരും വീട്ടിലെല്ലാവരും അടുക്കള നിൽക്കുന്നവർക്ക് എല്ലാവർക്കും എന്താണ് പിറ്റേ ദിവസം കറി ഉണ്ടാക്കുന്നതല്ല പലഹാരം എന്താണ് ഉണ്ടാക്കുന്നത്, അതിനെന്താണ് കറി ഉണ്ടാക്കേണ്ടത് എന്നൊരു ചിന്ത എപ്പോഴും എല്ലാവർക്കും ഉണ്ട്. എനിക്കെന്നും അങ്ങനെയാണ്. വൈകിട്ട് കിടക്കുമ്പോൾ ഞാൻ ആലോചിച്ചുകൊണ്ട് കിടക്കും എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ മെനു ഞാൻ ആലോചിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ ആലോചിച്ചാണ് കിടക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ കാപ്പിയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ നമ്മൾ പറഞ്ഞില്ലേ കായ ഉണ്ടെന്ന്, കായ ഒന്ന് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇത്രയും കായുള്ളൂ. കഴിഞ്ഞ ദിവസം സാമ്പാർ വെച്ചതിൻ്റെ ബാക്കി ഈ സാമ്പാറിനകത്ത് ഞാൻ കായ ഇടും. അതിൻ്റെ ബാക്കി കായാണ് പകുതി ഇരുന്നത്. അപ്പോൾ അതും ഒരു ഫുള്ള് കായും ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കുവാണേ. കുറച്ച് നമ്മൾ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കറ പെട്ടെന്ന് പോയി കിട്ടും അതൊഴിച്ച് വെക്കുവാണെങ്കിൽ. അപ്പോൾ ഞാൻ കഞ്ഞി തിളപ്പിച്ച് ഊറ്റിയതായിട്ട് നല്ല കൊഴുപ്പൊന്നുമില്ല കഞ്ഞിവെള്ളത്തിന്. എന്നാലും ഞാൻ അതൊഴിച്ച് കഴുകാമെന്നും പറഞ്ഞ് അവിടെ വെച്ചതാണേ. അതിനുശേഷം നമ്മൾ ചെമ്മീൻ കറി വെക്കാനായിട്ടുള്ള അരപ്പ് റെഡിയാക്കുവാണ്. അതിനായിട്ട് തേങ്ങ നമ്മൾ ഫ്രീസറിനകത്ത് വാങ്ങിച്ച് തരിപ്പുണ്ടായിരുന്നത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഫ്രീസറിനകത്തിരിക്കുന്നതുകൊണ്ട് ഇത് കട്ട പിടിച്ചാണ് ഇരിക്കുന്നത്. നേരത്തെ എടുത്ത് വെച്ചാലും നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കണം. അല്ലെങ്കിൽ ഇത് പിരിഞ്ഞ് കിടക്കും. നമ്മൾ തേങ്ങാപ്പാൽ പിരിഞ്ഞ് കിടക്കും. ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുമേ. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു 3 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെമ്മീൻ തേങ്ങ അരച്ച് കറി വെക്കുമ്പോഴത്തേനും 2-3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ എരിവ് മതിയാവുമേ. പിന്നെ ചെമ്മീനും മാങ്ങായും ഒക്കെ കറി വെച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെമ്മീൻ തേങ്ങ അരച്ച് എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ തേങ്ങ അരച്ച കറികളോട് എനിക്ക് പ്രത്യേകിച്ച് ശകലം ഇഷ്ടം കൂടുതലാണ്. മുളകിനകത്ത് വെക്കുന്ന കറിയേക്കാളും കൂടുതൽ ഇഷ്ടം തേങ്ങ അരച്ച് കറി വെക്കുന്നതിനോടാണ്. അപ്പോൾ ഇപ്പം ഞാൻ അതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ബാക്കി നമുക്ക് കറി വെക്കാനായിട്ട് തുടങ്ങാം. ഈ സമയത്ത് ഞാൻ കായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കായും പയറും കൂടിയാണ് വെച്ചിരിക്കുന്നത് കുക്കറിനകത്ത്. ഇനിയിപ്പോൾ നമ്മൾ ചെമ്മീനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും കൊച്ചുള്ളിയും കൂടിയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ അരച്ച് വെച്ച് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആവശ്യത്തിന് ചാറ് എത്രയാണോ അത്രയും വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഇത് എളുപ്പത്തിലുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി വേപ്പില അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കറി റെഡിയാകും. അപ്പോൾ കടുക് വറക്കാനോ മൂപ്പിക്കാനോ ഒന്നും നിൽക്കേണ്ട, ഉള്ളി വഴറ്റാനൊന്നും നിൽക്കേണ്ട, അതൊക്കെ താമസമല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇനി ഇതൊന്ന് മൂടി വെച്ചൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് തിളച്ച് വരുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണയും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പറ്റിച്ചിട്ട് അടുപ്പത്തൊന്ന് മാറ്റാവേ. പിന്നെ ഞാൻ നന്നായിട്ട് പറ്റിച്ചെടുക്കുന്നില്ല, കുറച്ച് ചാറോടുകൂടിയാണ്. അപ്പോൾ ഇവിടെ ചോറിന് ചാറ് കറി വേറെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കറിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ചാറോടുകൂടിയാണ്. ഇപ്പം നമ്മുടെ കറി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുടംപുളി ഇട്ട് പറ്റിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
പിന്നെ നമ്മൾ കായും പയറും കുക്കറിൽ അടപ്പ വേവിക്കാൻ വെച്ചതിനകത്തോട്ട് നമ്മൾ തേങ്ങ ഒതുക്കി ചേർത്തിട്ടുണ്ടായിരുന്നു. ജീരകവും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഒതുക്കി ചേർത്തതാണ്. അപ്പോൾ അതൊന്ന് ആവി കയറി വന്നപ്പോൾ ഞാൻ ചീനച്ചട്ടിക്കകത്ത് കടുക് വറുത്തിട്ട് കൊടുത്തതാണ്. അതും ഇപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് ഏകദേശം. ഈ സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഞാൻ കായ്ക്ക് ഉപ്പിട്ടാണ് ഈ വേവിച്ചത്. അപ്പം നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതും അടുപ്പത്തൊന്നും മാറ്റി കൊടുക്കാവേ. ഇനിയിപ്പം നമ്മൾ കാപ്പിക്ക് ഉണ്ടാക്കുന്നത് ഇന്ന് പുട്ടും പഴവുമാണ്. അപ്പോൾ രാഹുലിന് പഴത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ കടലക്കറിയും അതുപോലെ തന്നെ മുട്ടക്കറിയൊക്കെയാണ് ഇഷ്ടമേ. ഇന്നിപ്പോൾ രാവിലെ അതിനൊന്നും സമയമില്ലായിരുന്നു. അത് കാരണം വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണമാണ് കൂടുതലും ഒന്നും ഉണ്ടാക്കാത്തത്. അപ്പോൾ ഞാൻ പുട്ടിനുള്ള പൊടി കുഴയ്ക്കുവാണ്. ഇത് മറ്റേ സ്റ്റീംഡ് പുട്ടുപൊടിയാണ്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ശകലം കഴിയുമ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിനായിട്ട് ഉപ്പും ഇതൊക്കെ ചേർത്തൊന്ന് കുഴച്ച് വെക്കുവാണ്. എനിക്കും രാഹുലിനും മതിയേ. അതുകൊണ്ട് ഞങ്ങൾക്ക് 2 പേർക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. ചേട്ടന് പണ്ട് തൊട്ടേ പഴയങ്കഞ്ഞി കുടിക്കുന്നതിനോടാണ് താല്പര്യം രാവിലെ. പിന്നെ ഇഡലിയോ ദോശയോ അതോ പാലപ്പോ ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കറി ഉണ്ടെങ്കിൽ മാത്രം 1-2 എണ്ണം കഴിക്കുക. അത് നിർബന്ധിച്ചാൽ മാത്രമേ കഴിക്കുകയുള്ളൂ. പഴയങ്കഞ്ഞി കുടിച്ചിട്ട് പോവുകയാണെങ്കിൽ ചേട്ടൻ പറയുന്നത് ജോലി ചെയ്യാനുള്ള നല്ല ഉഷാറുണ്ടാകും, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയിരിക്കും എന്ന് പറയും. പിന്നെ എൻ്റെ നിർബന്ധം കാരണം 1-2 എണ്ണമൊക്കെ കഴിച്ചിട്ട് പോവേ. അങ്ങനെയാണ്. പിന്നെ രാഹുലിന് പിന്നെ കഞ്ഞി രാവിലെ ബുദ്ധിമുട്ടാണ് കുടിക്കാനായിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും അവനുണ്ടാക്കണം. അപ്പോൾ ആ കൂടെ എനിക്കും കൂടെ ഞാൻ ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയപ്പോഴത്തേന് പുട്ടുകുറ്റി മേടിച്ചത് ഞാൻ കാര്യം പറഞ്ഞായിരുന്നു. ലൗത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചിരട്ടപ്പുട്ടും ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിന് പകരം ഞാൻ നാട്ടിൽ പോയപ്പം സ്റ്റീലിൻ്റെ വലിയ കുറ്റി മേടിച്ച്, പുട്ടുകുറ്റിയില്ല അത് മേടിച്ച് അതിനകത്താണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ ഒരു കുറ്റി ഉണ്ടാക്കി 2 കഷ്ണമാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്കും അവനും ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി ചോറൊക്കെ എടുത്ത് വെക്കണം. അതിന് ശേഷം പിന്നെ അവർക്ക് കഴിക്കാനും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ പരിപാടികൾ തീരും. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കണം, തൂത്തുവാരണം, അങ്ങനെയുള്ള പണികളൊക്കെയാണ്. അപ്പോൾ ഇപ്പം പുട്ടായിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും താങ്ക് യു.